കൊച്ചമ്മ ചായ. മുത്തുവേ, ഓ, ഈ പണം കൊടുത്തിട്ട് കിട്ടുന്ന സ്നേഹമേ അത് എത്ര കാലം നിലനിൽക്കൂടാ? പണം തീരുന്നിടം വരെ കാണും. അപ്പൊ പണമില്ലാത്തവനെ സ്നേഹിക്കാൻ, അതും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുമില്ല. ഒറ്റൊരുത്തനും കാണൂല കൊച്ചമ്മ. അതുകൊണ്ടല്ലേ ഈ വൃത്ത സാധനങ്ങൾ ഇങ്ങനെ കൂടി വരുന്നത്. അച്ഛന്റെ കയ്യിലും അമ്മയുടെ കയ്യിലും പൈസ ഉണ്ടോ മക്കൾ നോക്കും. എപ്പോ തീരുന്നോ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടങ്ങ് തള്ളും. പിന്നെ മക്കളെയും കാത്ത് ഇവരെ പോലുള്ളവർ ഇരിക്കണം. ഒരു ദിവസം ഇവരും വയസ്സാകുമെന്നുള്ള കാര്യമൊന്നും ഇവരിപ്പോ ഓർക്കുന്നില്ല. അതാണ് അതിന്റെ തമാശ തന്നെ കൊച്ചമ്മ. അല്ല കൊച്ചമ്മ, എന്റെ കൊച്ചമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആര് നോക്കിയില്ലെങ്കിലും എന്റെ കൊച്ചമ്മയെ ഞാൻ നോക്കും കൊച്ചമ്മ. നീ നോക്കുവല്ലേ? അമ്മയുടെ തന്നെ. സത്യം സത്യം. അയ്യോടാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കേ എന്റെ ഈ സ്വത്തെല്ലാം കൊണ്ട് ട്രസ്റ്റിന്റെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കാം. നീ ഏതായാലും എന്തെങ്കിലുമൊക്കെ ജോലി എടുത്തേ നോക്കുമല്ലോ അല്ലേ? നോക്കാം. നോക്കും. അത് മതി. എന്താണ് സ്വപ്നം കാണുന്നത്? അല്ല കൊച്ചമ്മ, ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മൾ എല്ലാ പൈസയും കൂടെ സ്വാമിജിക്ക് കൊടുക്കുന്നതിന് പകരം അതിൽ നിന്നൊരു 50 ലക്ഷം രൂപ എടുത്തിട്ട് അക്കൗണ്ടിൽ ഇടാം. പിന്നെ ഞാൻ വേറെ ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പൊ മാസം ചെന്നെടുക്കുക ചെലവഴിക്കുക അങ്ങനെ ആയാലോ? മുത്തു, ഓ, നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടോടാ? അയ്യോ നാളെ ഇല്ലല്ലോ. കൊണ്ടിടുക എടുക്കുക. ഇതാണ് നീ ജോലി ചെയ്തതിന് ആയുഷ്കാലം നോക്കുമെന്ന് പറഞ്ഞ ഈ മനസ്ഥിതിയുള്ളവൻ. ഒന്നും പറയണ്ട. എല്ലാവരും പൈസയ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നവരാ. എന്തിനാ പറയുന്നത്? ഈ വീട്ടിനകത്തുള്ളവന്മാർക്ക് പോലും കാശ് മതി. അതാണ് എന്നോടുള്ള സ്നേഹം. അയ്യോ, തൃപ്തിയായി എല്ലാം കേട്ടപ്പോ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാരും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കട്ടാ. എടാ, നിനക്കറിയാവോ, ഈ കാണുന്നതൊക്കെ ഞാൻ വെറും കട്ടൻ ചായ കുടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിന്ന് 5 പൈസ ഞാൻ ഒരുത്തനും കൊടുക്കാൻ പോകുന്നില്ല. കേട്ടല്ലോ? മനസ്സിലായി? എല്ലാരെയും മനസ്സിലായി? കൊച്ചമ്മ ചായ. ചായ കുടിക്കാം. എന്നിട്ട് നിനക്ക് ഞാൻ 50 ലക്ഷം ഇട്ട് തരാം കേട്ടോ. എടാ, 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് മോശം എന്ന് പറഞ്ഞാൽ മഹാമോശമായി. കൊച്ചമ്മ ഇനി എന്ത് വിചാരിച്ച് കാണുമെന്ന്. 10 ലക്ഷം പറഞ്ഞാൽ മതിയായിരുന്നു. കൊച്ചമ്മ സമ്മതിച്ചേ. സമയത്തിന് ബുദ്ധി തോന്നുന്നില്ല.